ഇപ്പോൾ സിനിമാ ഗ്രൂപ്പുകൾ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ലാജോ ജോസായിട്ട് കണക്ട് ചെയ്ത് വരുമ്പം ലാജോ ജോസിന്റെ റൂത്തിന്റെ ലോകമാണ് പറയുന്നുണ്ട്. കുറെ പേര് പറയുന്നു അതാണ്, കുറെ പേര് പറയുന്നു അല്ല. കണ്ടിട്ട് അവര് മനസ്സിലായി. ലാജോയുടെ ഒരുപാട് എല്ലാ നോവലുകളും ഏകദേശം ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹൈഡ്രേജ് ആണെങ്കിലും റൂത്തിന്റെ ലോകമാണെങ്കിലും റെസ്റ്റ് ഇൻ പീസ് ആണെങ്കിലും ഓറഞ്ച് തോട്ടത്തിലെ അതിഥി ആണെങ്കിലും ഇതിൽ ഏതാണെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ബോഗൻവില്ലയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞ് മിക്ക സിനിമാ ഗ്രൂപ്പിലൊക്കെ ചർച്ചയായ ഒരു കാര്യമുണ്ട്, റൂത്തിന്റെ ലോകം. റൂത്തിന്റെ ലോകം എന്ന നോവലായിട്ടുള്ള കണക്ഷൻ ഉണ്ടോ എന്ന കാര്യം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ പോയേക്കാം. എല്ലാവർക്കും അങ്ങനെ ഒരു ഡൗട്ട് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ആ നോവൽ എഴുതിയ ആളും നമ്മുടെ ഈ ഒരു പടത്തിൻ്റെ റൈറ്ററിൽ ഒരാളാണ്. പുള്ളി കുറേ നോവൽസ് വേറെ എഴുതിയിട്ടുണ്ട്. ശരിക്കും റൂത്തിന്റെ ലോകം സ്റ്റോറി തന്നെയാണോ ബോഗൻവില്ല? ആണ്. കാരണം ഞാൻ ഈ നോവൽ വായിച്ചിട്ടുണ്ട്, റൂത്തിന്റെ ലോകം. ഇങ്ങനൊരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് വായിച്ചതും. പോസ്റ്റേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ സാമ്യത തോന്നിയിരുന്നു. പക്ഷേ ട്രെയിലർ കണ്ടപ്പോൾ അത് ഉറപ്പിച്ചു. ആ നോവൽ വായിച്ച സെയിം സംഭവങ്ങൾ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ നോവൽ വായിച്ചത് കൊണ്ട് തന്നെ കുറേ പേര് എന്നോട് ചോദിച്ച കാര്യങ്ങളുണ്ട്. ഇത് പ്രഡിക്റ്റബിൾ സ്റ്റോറി ആകാൻ സാധ്യതയുണ്ടോ, പഴയ നോവലല്ലേ, അങ്ങനെയൊക്കെ. ഈ നോവൽ വായിച്ചപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പ്രഡിക്റ്റബിൾ ആയിട്ട് തോന്നിയിരുന്നു. പക്ഷേ അമൽ നീരദിന്റെ മേക്കിങ്ങിലാണ് ഈ ഒരു പടം ഞാൻ കാണാൻ കാത്തിരിക്കുന്നത്. കാരണം എൻ്റെ ഒരു പ്രതീക്ഷ അതാണ്. എക്സാമ്പിളായിട്ട് നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട് ഒരു സാധനം, വരത്തൻ. സ്ട്രേ ഡോഗ്സ് എന്ന ഫിലിമിന്റെ ഇൻസ്പയർഡ് ആയിട്ടൊരു കഥയായിരുന്നു വരത്തൻ. ഏകദേശം അവസാനം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ വരത്തനിൽ അവസാനം 30 മിനിറ്റിൽ സംഭവിച്ചത് എന്താണെന്ന് പറയണ്ടല്ലോ. മേ ബി അത് തന്നെ ആയിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതിനുള്ള എല്ലാ ഐറ്റങ്ങളും ഈ ഒരു നോവലിൽ തന്നെ ഉണ്ട്. അവസാനം ആ ഒരു നോവൽ വായിച്ചവർക്ക് ചിലപ്പം മനസ്സിലായി കാണും ആ ഒരു ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ. അത് നമുക്ക് അമൽ നീരദ് സിനിമയിൽ ആകുന്നതുകൊണ്ട് നമുക്കൊന്ന് ആലോചിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് പ്രെഡിക്റ്റബിലിറ്റിയെ കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പുള്ളിയുടേതായ കുറച്ച് മാറ്റങ്ങൾ എന്തായാലും പടത്തിൽ കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആരെങ്കിലും റൂത്തിന്റെ ലോകം വായിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.